നാലാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് സെക്കൻഡ് ടേം ഇവാലുവേഷൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ പരിശോധിക്കാം. ഇത് 2017-18 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇതിൻ്റെ ആൻസർ കുട്ടികൾ എഴുതി നോക്കുക. അതിനുശേഷം ഇതിൻ്റെ ഉത്തരങ്ങൾ പൂരിപ്പിച്ച് എഴുതിയിട്ടുള്ള ആ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പേജ് ഞാൻ ഇടുന്നതായിരിക്കും. അതിനുശേഷം ഗ്രേഡിംഗ് ഇൻഡിക്കേറ്റേഴ്സ് ഇടുന്നുണ്ട്. ഓക്കെ, നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇതിലെ ക്വസ്റ്റ്യൻ ടീച്ചേഴ്സ് നിങ്ങൾക്ക് വായിച്ചു തരും. ഏതെങ്കിലും ചോദ്യം വായിച്ചു തരാൻ വിട്ടുപോയെങ്കിൽ നിങ്ങളത് ചോദിച്ച് മനസ്സിലാക്കുക. ക്വസ്റ്റ്യൻ വ്യക്തമായി മനസ്സിലാക്കണം. പാഠഭാഗങ്ങൾ നന്നായി പഠിച്ചവർക്ക് ഈസി ആയിട്ട് എഴുതാവുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇതെല്ലാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ കോൺവെർസേഷൻ എഴുതാനുള്ളതാണ്. ഇവാൻ, ചിലർ ഐവാൻ എന്ന് പറയും. റഷ്യക്കാർ ഈ പേര് ഉച്ചരിക്കുന്നത് ഇവാൻ എന്നാണ്. ഇവാൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണ്? ഗോഡ്സ് ഗിഫ്റ്റ്, ദൈവത്തിന്റെ സമ്മാനം എന്നാണ്. ആൺകുട്ടികളെ ഇവാൻ എന്നും പെൺകുട്ടികളെ ഇവാന എന്നുമാണ് വിളിക്കാറ്. ഇവാൻ എന്ന പേര് റഷ്യയിലെ ഉക്രൈൻ പ്രദേശത്താണ് കൂടുതലായും ഉപയോഗിക്കുന്നത്. ഓക്കെ, ലെറ്റ്സ് ഗോ ടു ദ ക്വസ്റ്റ്യൻ പേപ്പർ. അദ്ദേഹത്തിന്റെ വൈഫും തമ്മിലുള്ള, അദ്ദേഹം വീട്ടിൽ ചെന്നതിന് ശേഷം വൈഫും തമ്മിലുള്ള സംഭാഷണമാണ് എഴുതേണ്ടത്. ഇവാൻ ആ നൈറ്റിംഗേലിന്റെ ആ സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാക്കിയ, അതായത് മെർച്ചന്റ് ഒരു സെർവന്റ് ആയി മാറും എന്നുള്ള ആ കാര്യം അദ്ദേഹം വൈഫിനോട് പറയുന്നു. ആ സംഭവമാണ് നമ്മൾ എഴുതേണ്ടത്. ആ സംഭവം എല്ലാം എഴുതി കുളമാക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഒരു തുടക്കം മാത്രമൊന്ന് എഴുതിയാൽ മതി. ആക്ടിവിറ്റി 2 ഇതൊരു ഡിസ്ക്രിപ്ഷൻ എഴുതാനുള്ളതാണ്, ഒരു വിവരണം എഴുതാനുള്ളതാണ്. ഇവിടെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഒരു ഫെസ്റ്റിവൽ ഗ്രൗണ്ടിൻ്റെ ഫോട്ടോയാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ നമുക്ക് എന്തെല്ലാം കാണാൻ സാധിക്കും? ദേർ ഇസ് എ ടെമ്പിൾ, അവിടെ സ്റ്റേജ് ഉണ്ട്, സ്റ്റേജിൽ പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്, ബലൂൺ സെല്ലേഴ്സ് ഉണ്ട്, ടീ ഷോപ്പ് ഉണ്ട്. അപ്പോൾ ഇതിനെല്ലാം വെച്ചിട്ട് സെൻറ്റൻസസ് ആയിട്ടാണ് നമ്മൾ എഴുതേണ്ടത്. തീരെ സെൻറ്റൻസസ് ആയിട്ട് എഴുതാൻ അറിയാത്തവർ ആ വേർഡ്സ് ആയിട്ട് എഴുതൂ, അപ്പോൾ അതിൻ്റെതായ ഒരു മാർക്ക് കിട്ടും. ആക്ടിവിറ്റി 3 തോട്ട്സ് എഴുതാനുള്ളതാണ്. ഇവാൻ എങ്ങനെ കിങ്ങായി മാറി, അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ആ കൊട്ടാരത്തിലേക്ക് ഒരു സെർവൻ്റായിട്ട് ആ പഴയ മെർച്ചൻ്റ് കടന്നു വരികയാണ്. ഇത് മനസ്സിലാക്കിയ ഇവാൻ്റെ മനസ്സിലുണ്ടാകുന്ന ചിന്തകളോട് ചിന്തകൾ എഴുതാനാണ് നമ്മളോട് പറയുന്നത്. റൈറ്റ് ദ തോട്ട്സ് ഓഫ് കിങ് ഇവാൻ. കിങ് ഇവാൻ്റെ ആ തോട്ട്സാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായ സാഡ്നെസ് ആണോ, ഹാപ്പിനെസ് ആണോ, ക്രൂവൽറ്റി ആണോ, എന്താണ് ആ ഫീലിംഗ്? ആ ഫീലിംഗ് ആണ് നമ്മളുടെ എഴുത്തിൽ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കേണ്ടത്. അപ്പം അങ്ങനെ എഴുതാൻ കഴിയുന്നവർ അത് എഴുതുക. ഇല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന രീതിയിലെ സെൻറ്റൻസസ് ആയിട്ട് എഴുതൂ. തീരെ സെൻറ്റൻസസ് ആയിട്ട് എഴുതാൻ അറിയാത്തവർ വേർഡ്സ് ആയിട്ട്, നമ്മളാ പഠിച്ച വേർഡ്സുകൾ എഴുതിയാലും അതിൻ്റെതായ ഒരു മാർക്ക് ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മൾ എഴുതുന്നത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ എഴുതണം. ന്യൂ വേർഡ്സ് കാണുമ്പോൾ തന്നെ അതെല്ലാം ഒരു 5 ടൈംസോ 10 ടൈംസോ എഴുതി എഴുതി അതിൻ്റെ സ്പെല്ലിംഗ് പഠിക്കണം. ഇംഗ്ലീഷ് ലാംഗ്വേജിൽ സ്പെല്ലിംഗ് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അക്കാര്യം എല്ലാവരും ഓർത്തിരിക്കുക. Making spelling mistake is a bad habit. Bad, bad, bad habit. Activity 4, ഇതൊരു പ്രൊഫൈൽ തയ്യാറാക്കാനാണ്. അനുപമ എന്നവിടെ സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ട്. അനുപമയുടെ പ്രൊഫൈലാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്. ഇത്തരം പ്രൊഫൈൽ നമ്മൾ ക്ലാസ്സിൽ ചെയ്ത് പഠിച്ചിട്ടുണ്ട്. പ്രൊഫൈൽ എഴുതുമ്പോൾ ആദ്യം ഏത് കാര്യമാണ്, പിന്നീട് ഏത് കാര്യമാണ്? ആദ്യം തന്നെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, നെയിം, ഫാദർ, ഏജ്, അങ്ങനെയുള്ള ബേസിക് കാര്യങ്ങളാണ് എഴുതേണ്ടത്. പിന്നെയല്ലേ ഹോബി എല്ലാം എഴുതേണ്ടത്. ഓക്കെ, യു ക്യാൻ സ്റ്റാർട്ട് നൗ. ആക്ടിവിറ്റി 5, പോസ്റ്റർ തയ്യാറാക്കാനാണ്. പ്രിപ്പയർ എ പോസ്റ്റർ ടു പ്രൊട്ടക്ട് റിവേഴ്സ്. റിവറുകൾ, പുഴകൾ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യത്തെക്കുറിച്ച് ഒരു പോസ്റ്റർ തയ്യാറാക്കാനാണ് പറയുന്നത്. എ പോസ്റ്റർ എന്ന് പറയുമ്പോൾ ഒരു പോസ്റ്ററാണ്. നമ്മൾ തൽക്കാലം 2 or 3 പോസ്റ്റേഴ്സ് തയ്യാറാക്കൂ. അതിനുശേഷം അത് ക്രയോൺ കൊണ്ട് കളർ കൊടുക്കൂ. എന്തൊരു രസമായിരിക്കും അത്. ഓക്കെ, ഡു ഇറ്റ് നൗ. ആക്ടിവിറ്റി 6 നോക്കാം. ആഡ് മോർ ലൈൻസ്. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇത്. എല്ലാ ക്ലാസ്സിലും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. യു പി ക്ലാസ് വരെയും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് അത് ഇപ്പോൾ തന്നെ നന്നായി പഠിച്ചു വയ്ക്കൂ. ഇവിടെ ഒരു റൈം കൊടുത്തിട്ടുണ്ട്. ആ റൈമിന് ചേരുന്ന, അതേ റൈമിംഗ് വേർഡ്സ് വരുന്ന രീതിയിലുള്ള ഒരു പോയം എഴുതാനാണ് പറയുന്നത്. ഇത് വെരി സിമ്പിളാണ്. അവിടെ നമുക്ക് കുറച്ച് ഹിൻസും കൊടുത്തിട്ടുണ്ട്. പീകോക്ക് ഡാൻസ്, നൈറ്റിംഗേൽ സിംഗ്. അപ്പോൾ ഇത് വെച്ചിട്ട്, നൈറ്റിംഗേൽ ഒരു പക്ഷിയാണ് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു റൈമ് ഒന്ന് പൂരിപ്പിച്ച് എഴുതുക മാത്രമേ വേണ്ടൂ. ഒന്നോ രണ്ടോ വരി നമ്മളൊന്ന് സ്വന്തമായിട്ട് എഴുതുക. സ്വന്തമായിട്ട് എഴുതാനില്ല, ഒക്കെ മുകളിലെ മോഡൽ അനുസരിച്ച് എഴുതാനുള്ളതാണ്.
ഓക്കെ, ഇത്രയും 6 ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ചോദിച്ചത്. ഇനി നമുക്ക് അതിന്റെ ഉത്തരങ്ങൾ എഴുതിയത് നോക്കാം. അപ്പോൾ ഇത്രയുമാണ് 2017-18 വർഷം സെക്കൻഡേം ഇവാലുവേഷൻ ഇംഗ്ലീഷിൽ 4th സ്റ്റാൻഡേർഡിൽ ചോദിച്ച ചോദ്യങ്ങൾ. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.